ഒന്നാം സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥികൾ മീഡിയ റൂമിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബില്ലാഹ്. അമ്മാ ബഅദ്, ഐ ആം ദ ഗ്രേറ്റ് ഇൻ ദ വേൾഡ്. ഈ വാക്കുകൾ എൻ്റെ കൂട്ടുകാർക്ക് ചിലപ്പോൾ പരിചയമുണ്ടായിരിക്കാം. ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ 3 തവണ ലോക ചാമ്പ്യനായ മുഹമ്മദ് അലി ക്ലേയുടെ വാക്കുകളായിരുന്നു ഇത്. അദ്ദേഹം ഒരു തെരുവിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അദ്ദേഹം കാണുകയാണ്, നോ എൻട്രി ഫോർ ദ ഡോഗ്സ് ആൻഡ് ബ്ലാക്സ്. ഈ സമയത്ത് അദ്ദേഹം മനസ്സിലാക്കുകയാണ്, ഞാൻ എങ്ങനെയാണ് ലോകത്തെ ഏറ്റവും വലിയ ഗ്രേറ്റ് മാൻ ആകുന്നത്. ആ സമയത്ത് ഈ പറഞ്ഞ കഥ, മുഹമ്മദ് അലി ക്ലേ എന്ന ആ വ്യക്തി വംശവറിയുടെ പേരിൽ അദ്ദേഹം അനുഭവിച്ച പീഡനത്തിൻ്റെ ഒരു കഥയാണ്. ഇതേ കഥയാണ് നമുക്ക് മെസ്സൂട്ട് ഓസിലും പറഞ്ഞു തരുന്നത്. ഞങ്ങൾ ജയിക്കുമ്പോൾ ഞാനൊരു ജർമ്മനിക്കാരനാണ്, ഞങ്ങൾ പരാജയപ്പെടുമ്പോൾ ഞാനൊരു തുർക്കി അഭയാർത്ഥിയാണ്. 2018 മെയ് മാസത്തിൽ തുർക്കി പ്രധാനമന്ത്രിയായ ഉർദുഗാനുമായി ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് വിത്ത് മൈ പ്രസിഡന്റ് എന്ന് പോസ്റ്റ് ചെയ്ത മെസ്സൂട്ട് ഓസിലിനെ ജർമ്മൻ ജനതകൾ വംശീയതയുടെ പേരിൽ അധിക്ഷേപിച്ചതിന്റെ പേരിൽ ലോകത്തെ കായിക രംഗമായ ഫുട്ബോളിൽ നിന്ന് അദ്ദേഹം വിരമിക്കുന്ന ഒരു സാഹചര്യമാണ്. തുർക്കിയിൽ തന്റെ പിതാക്കന്മാർ അഭയാർത്ഥികളായി ജർമ്മനിയിൽ എത്തിയ കഥ മെസ്സൂട്ട് ഓസിലിന് പറഞ്ഞു തരാനുണ്ട്. താൻ ജനിച്ചത് ജർമ്മനിയിൽ തന്നെയാണ്, പക്ഷെ തുർക്കിയുടെ പേരിൽ തന്നെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. വംശവറിയുടെ ഒരു മൂർത്ത ഭാവമാണ് ഇതിലൂടെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചത്. കാലങ്ങളായി ലോക ജനതയുടെ മനസ്സിൽ കുടിയേറ്റക്കാർക്കുള്ള വിദ്വേഷവും എതിർപ്പും കൃത്യമായി നമുക്ക് ചരിത്രങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. 2018-19 നൂറ്റാണ്ടുകളിൽ യൂറോപ്യൻ നവോത്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ ഇമ്മാനുവൽ കാന്റ് വരെ നിഗ്രോ വർഗക്കാരെ മനുഷ്യരായി പോലും അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല എന്ന യാഥാർത്ഥ്യം ഇതിനോട് നാം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മതത്തിന്റെ പേരിൽ ഇന്ന് അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ വിദ്വേഷം ചേർത്തുന്നത് ഇസ്ലാമിനെതിരെയാണ്. ഇസ്ലാമിക് മതത്തിന്റെ പേരിൽ ഒരുപാട് ക്രൂരതകൾ അനുഭവിക്കുന്ന ജനങ്ങളെ നാം നിത്യവും വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശത്തിന്റെ പേരിൽ അനുഭവിക്കുന്ന ക്രൂരതകൾ ഏറ്റവും കൂടുതൽ മലേഷ്യൻ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി പോകുന്നവരെയാണ്. ഇത്തരത്തിൽ അഭയാർത്ഥികളായി പോകുന്നവർക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ ചെല്ലുന്ന സമയത്ത് അവർ അനുഭവിക്കുന്ന ക്രൂരതകൾ കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഇത്തരത്തിലുള്ള കുടിയേറ്റക്കാർക്കെതിരെയും ഇസ്ലാമിക മതത്തിനെതിരെയും ഇത്തരത്തിലുള്ള വിദ്വേഷങ്ങൾ വളർന്നു വരാനുള്ള കാരണം ഒന്നാമതായിട്ട് പറയാനുള്ളത് മാധ്യമങ്ങളുടെ വ്യാജ പ്രചരണമാണ്. നമുക്കറിയാം, ജർമ്മനിയിൽ ബിൽഡ് എന്ന പത്രം പുറത്തുവിട്ട പർവ്വതീകരിച്ചൊരു കണക്കുണ്ടായിരുന്നു. മുസ്ലിം കൗമാരക്കാരിൽ വളർന്നു വരുന്ന അധികരിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ എന്ന പേരിൽ അവർ പ്രചരിപ്പിച്ച വ്യാജ വാർത്ത യഥാർത്ഥത്തിൽ മുസ്ലിം ജനതക്ക് ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന് മതമൗലികവാദികളുടെ പ്രചരണമാണ്. മതമൗലികവാദികളായ മുസ്ലിമീങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളാണ്. നമുക്കറിയാം, ബെൽജിയത്തിൽ ഒരു ഫ്രഞ്ച് മുസ്ലിം നടത്തിയ തീവ്രവാദത്തിന്റെ പേരിൽ ഇസ്ലാം അനുഭവിക്കേണ്ടി വന്ന ത്യാഗങ്ങൾ എത്രയാണ്. മഡ്രിഡിലും ലണ്ടനിലും 100-ലേറെ പേർ കൊല്ലപ്പെട്ട ഒരു സ്ഫോടനം ഇസ്ലാമിന്റെ പേരിൽ മതമൗലികവാദികൾ നടത്തിയ തീവ്രവാദ പ്രവർത്തനമായിരുന്നു. 2001 ശേഷം ലോകത്ത് വിമാനയാത്രയിൽ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾക്ക് വേണ്ടി പിടിക്കപ്പെട്ടത് മുസ്ലിങ്ങളാണ് എന്ന ഒരു വ്യാജവാർത്ത കൂടി ഇതിലൂടെ നാം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇങ്ങനെ തന്റെ പരീക്ഷയ്ക്കുള്ള പുസ്തകമായ യുണൈറ്റഡ് സ്റ്റേറ്റ് ആഫ്റ്റർ 9/11 എന്ന പുസ്തകം വായിച്ചതിന്റെ പേരിൽ ഹറാൻ എന്ന വിദ്യാർത്ഥി സഹയാത്രികരാൽ ക്രൂരതകൾ അനുഭവിച്ച ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. ഒരിക്കലും ഒരു ലോകത്തിന്റെ അഭിമാനമല്ല വംശവറി എന്ന് പറയുന്നത്. ഒരു അഭിമാനമായിട്ട് ഇതിനെ മനസ്സിലാക്കേണ്ടതില്ല. ലോകോത്തര വികസന രാജ്യങ്ങൾ ഇന്ന് വംശവറിയുടെ മേലിൽ വാർത്തയാകുന്നുണ്ടെങ്കിലും അവർ വിചാരിക്കുന്നത് ഇതൊരു അഭിമാനത്തിൻ്റെതാണെന്നാണ്. ഇത് യഥാർത്ഥത്തിൽ അപമാനമാണ് വരുത്തുന്നത്. ലോകത്ത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതോടുകൂടെ ലോകത്തിന്റെ യഥാർത്ഥ മുഖം, നല്ലൊരു മുഖം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തിന്റെ സമ്പന്നമായ ഭാവിക്ക് വേണ്ടി ഇസ്ലാമിന്റെ യഥാർത്ഥ വിമോചന രാഷ്ട്രീയം നാം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ നേതാവ് നിഗോവർഗക്കാരനാണെങ്കിലും അവനെ ബഹുമാനിക്കണമെന്ന പ്രവാചകാധ്യാപനം സദസ്സരുടെ ഹൃദയങ്ങളിൽ
പ്രകമ്പനങ്ങളിക്കട്ടെ നാശിച്ച്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. സീനിയർ മലയാള പ്രസംഗം പുരോഗമിക്കുന്നു. ലെറ്റർ ഇ.